ഈ കഴിഞ്ഞ രണ്ട് മാസം നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കോവിഡ് 19 മഹാമാരി ഇവിടെ വേരൂന്നിയതു മുതൽ അല്ലെങ്കിൽ ലോക്ക്ഡൗൺ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നതു മുതൽ ഓരോ മനുഷ്യരും ഓരോ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ ഒരു വാർത്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കായൽ പരിസരത്തെ ഒരു കൂട്ടം ജനത അവർ ഈ ലോക്ക്ഡൗൺ കാലം വിനിയോഗിച്ചത് വളരെ ഫലപ്രദമായ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. വെള്ളായണി കായലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് അത് ശുചീകരിച്ചുകൊണ്ട് മഹത്തായ ഒരു മാതൃകയായി മാറുകയാണ് ഈ ഒരു ജനത. സാധാരണഗതിയിൽ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് വെള്ളായണി കായൽ ശുചീകരിക്കുന്ന ഒരു പതിവുണ്ട്. ഇത് സർക്കാർ സംഘടനകളോ അല്ലെങ്കിൽ സർക്കാർ നിയമിക്കുന്ന മറ്റ് സംഘടനകളൊക്കെ ആവാം ഇത് ചെയ്യുന്നത്. പക്ഷേ ഇക്കുറി ആ ഒരു സമയം ലോക്ക്ഡൗൺ പീരീഡ് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ശുചീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ആ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിരുന്നില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഈ കായലിൻ്റെ വികസനത്തിനായി പ്രവർത്തിക്കുന്ന നീർത്തടം എന്നൊരു സംഘടനയും അതോടൊപ്പം ഈ കായലിൻ്റെ കരയിൽ തന്നെ ഉള്ള കടവിൻമൂല ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ എന്നൊരു സംഘടനയും ആ അവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ഏരിയയും ചേർന്ന് കായലിനെ ഒരു ശാപമോക്ഷം നൽകാൻ അതിനെ ശുദ്ധിയാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിൻ്റെ ഫലമായി കഴിഞ്ഞ ഒരാഴ്ചയായി ഈ പ്രദേശത്തെ ഈ പറഞ്ഞ നീർത്തടം സംരക്ഷണ സമിതിയുടെയും അതുപോലെ തന്നെ കടവൻമൂല ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ്റെയും ആൾക്കാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കായൽ ശുചീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായത്. ഇവിടെ അനധികൃതമായി അടിഞ്ഞുകൂടിയിരുന്ന കുളവാഴകൾ അടക്കമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് ഈ ഒരു വലിയ മാലിന്യ ശുചിത്വ യജ്ഞത്തിന് ഇവർ നേതൃത്വം നൽകിയത്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെയോ ആൾക്കാർ മാത്രം ചെയ്തതല്ല, ഇത് തികച്ചും മാതൃകയാക്കി ലോകത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ട് ഇവിടെ കക്ഷി രാഷ്ട്രീയ വർഗ വർണ്ണ ഭേദമെല്ലാം മറന്നുകൊണ്ട് ഒരു പ്രദേശത്തെ ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കായൽ ശുചീകരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായത്. പ്രത്യേകിച്ചും വെള്ളായണി കായൽ ഇതിന് ചുറ്റോട് ചുറ്റുമായി കിടക്കുന്ന 12 കിലോമീറ്ററോളം ഭാഗത്തേക്ക് കുടിവെള്ളം എത്തിക്കുന്ന ഒരു ശുദ്ധജല സ്രോതസ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവിടുത്തെ ആൾക്കാരുടെ ഒക്കെ കുടിവെള്ളം മുട്ടും എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോഴാണ് ഈ നാട്ടുകാർ ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു ശുചീകരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി കഴിഞ്ഞ ഒരാഴ്ചയായി കൃത്യമായ ഒരു സമയം ക്രമീകരിച്ചുകൊണ്ട് എല്ലാവരും ദിവസം രാവിലെ 6 മണി മുതൽ 8 മണി വരെ, അപ്പോൾ തന്നെ ഇതിൽ എല്ലാവർക്കും പങ്കെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാര്യം ഓഫീസിൽ പോകുന്നവരുണ്ടാവും, മറ്റ് ജോലികൾക്കായി പോകുന്നവർ ഉണ്ടാകും. എന്നാൽ അവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ എല്ലാവർക്കും ഈ ഒരു ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളാകാൻ കഴിയും. കഴിയാൻ വേണ്ടി തന്നെ ആ ഒരു സമയം ക്രമീകരിച്ചുകൊണ്ട് രാവിലെ 6 മണി മുതൽ 8 മണി വരെ ആണ് ഇത് ഇപ്പോൾ ശുചിയാക്കുന്ന ഒരു പ്രവർത്തനം തുടങ്ങിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ പ്രവർത്തനം തുടർന്നു വരികയാണ്. ഇനിയും മുന്നോട്ട് ഈ പ്രവർത്തനവുമായി മുന്നോട്ട് ശുചിയാക്കി കഴിയുന്നതുവരെ ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. കായൽ സംരക്ഷണ സമിതിയുമായി ചേർന്ന് ഞാനിവിടെ വരാൻ കാരണം നമ്മുടെ ശുദ്ധജല സ്രോതസ്സാണ് വെള്ളായണി കായൽ. നമ്മൾ ഓരോരുത്തരും അത് ബോധമുണ്ടായി നമ്മൾ ആ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. നമ്മളെല്ലാ യുവാക്കളും ഇതിനോട് കൂടി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ എളിയ അഭ്യർത്ഥന. കാരണം ഇത് ഈ ശുദ്ധജല തടാകം നഷ്ടമായാൽ നമ്മുടെ കുടിവെള്ള സ്രോതസ്സേന് നഷ്ടമാവുകയാണ്. ഞങ്ങൾ ഓരോരുത്തരും ഇതിനോട് കൂടി സഹായിക്കണം. പ്രകൃതി സ്നേഹികളും പ്രഭാത സവാരിക്കാരും യുവാക്കളും എല്ലാവരും ഒരുമിച്ച് നിന്ന് നമുക്കിതിനോട് കൂടി ഈ സംരംഭം വിജയിപ്പിക്കണം. ഇന്നലത്തെ പോലെ തന്നെ നിരവധി ജനപങ്കാളിത്തം ഈ പുണ്യ പ്രവൃത്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരു 4-5 ദിവസങ്ങൾ കൂടി ഈ അക്ഷീണം പ്രവർത്തിച്ചാൽ മാത്രമേ ഈ വെള്ളായണി കായലിൻ്റെ തനിമ നമുക്ക് തനിമയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇനിയും മാറി നിൽക്കുന്ന ആളുകൾക്ക് നാളെ മുതൽ നടക്കുന്ന പരിപാടികളിൽ ഈ നമ്മുടെ ഈ കുളവാഴ മാറ്റുന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ കഴിയുന്നതാണ്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം സർക്കാർ ഇറങ്ങിയെങ്കിൽ അല്ലെങ്കിൽ സർക്കാർ സേവനം ലഭ്യമായാൽ മാത്രമേ ചെയ്യൂ എന്ന് പറയുന്നിടത്താണ് ഇത്തരത്തിൽ ഒരു പ്രവർത്തനം ഒരു ഉദാത്ത മാതൃകയായി മാറുന്നത്. കാര്യം വീണുകിട്ടുന്ന സമയം, ലോക്ക്ഡൗണിൽ എല്ലാവരും വെറുതെ ഇരിക്കുന്ന സമയം, സ്വന്തം സ്ഥലത്തെ ആ ഒരു ശുദ്ധജല തടാകം അല്ലെങ്കിൽ ശുദ്ധജല സ്രോതസ്സ് അത് തെളിനീരുറവയാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഈ ഒരു പരിശ്രമം അത് അഭിനന്ദനാർഹം തന്നെയാണ്. ഇത് ലോകത്തിന് ആകെ മാതൃകയായി മാറുകയാണ്. വെബ് ഡെസ്ക്, തത്വമായി.